എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. എന്താണ് സ്പോട്ടിംഗ്? സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇത്, അല്ലെ? ബ്രൗൺ നിറത്തിലോ അല്ലെങ്കിൽ രക്തത്തിന്റെ ആ ഒരു റെഡ് നിറത്തിലോ പോകുന്ന ആ ചെറിയ അളവിലുള്ള ഡിസ്ചാർജിനെയാണ് നമ്മൾ സ്പോട്ടിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ സ്പോട്ടിംഗ് പലതരത്തിലുണ്ട്. ഒന്നുകിൽ അത് പ്രീ മെൻസ്ട്രൽ, അതായത് നമ്മുടെ ഈ പീരിയഡ്സ് വരുന്നതിന് മുൻപുള്ളതാകാം, അതല്ലെങ്കിൽ പോസ്റ്റ് മെൻസ്ട്രൽ, അതായത് നമ്മുടെ പീരിയഡ് എല്ലാം നിന്ന് കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകാം, അതല്ലെങ്കിൽ ഓവുലേഷൻ സമയത്തുള്ള സ്പോട്ടിംഗ്. ഈ സ്പോട്ടിംഗ് ചിലപ്പോൾ സ്പോട്ടിംഗ് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ കുറേശ്ശെ ഒരു ബ്ലീഡിങ്ങും കൂടെ ഉണ്ടാകാം ഒന്നോ രണ്ട് ദിവസത്തേക്ക്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇംപ്ലാന്റേഷൻ്റെ സമയത്ത് നമുക്ക് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള സ്പോട്ടിങ്ങോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ലൈറ്റായിട്ട് ഒരു പിങ്ക് നിറത്തിലുള്ള ആ ഒരു തരത്തിലുള്ള ഒരു ഡിസ്ചാർജോ വന്നേക്കാം. ഇത് കൂടാണ്ട് നമുക്ക് പോസ്റ്റ് കോയിറ്റൽ സ്പോട്ടിംഗ് അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകാം. അതായത് നമ്മൾ ബന്ധപ്പെട്ട ശേഷം, പാർട്ട്ണറുമായി ബന്ധപ്പെട്ട ശേഷം ചിലപ്പോൾ സ്പോട്ടിംഗ് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലീഡിംഗ് ആയിട്ട് വരാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ടൊക്കെ ബന്ധപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെയും എല്ലാം തട്ടി മുറിഞ്ഞ് ചിലപ്പോൾ കുറച്ച് ഇങ്ങനെ രക്തം പൊടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ വായുമുഖമായ സെർവിക്സിൽ എന്തെങ്കിലുമൊക്കെ പുണ്ണുണ്ടെങ്കിലോ, അതല്ലെങ്കിൽ ഒരു എൻഡോ സെർവൈക്കൽ പോളിപ്പ് എല്ലാം ഉണ്ടെങ്കിലോ, അതായത് സെർവിക്സിനുള്ളിൽ പോളിപ്പ് ദശ പോലെ വല്ലതും ഉണ്ടെങ്കിലോ, അതിലെങ്ങാനും ഈ ബന്ധപ്പെടുന്ന സമയത്ത് ചെന്ന് തട്ടുകയാണെങ്കിലും ഇങ്ങനെ സ്പോട്ടിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ സ്പോട്ടിംഗ് ഏത് കാരണം കൊണ്ട് വരികയാണെങ്കിലും എല്ലാവർക്കും അത് കാരണം ടെൻഷനാണ് വരുന്നത്. അപ്പോൾ സാധാരണ പീരിയഡ്സിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സ്പോട്ടിങ്ങും പീരിയഡ് കഴിഞ്ഞാലുള്ള കുറച്ച് സ്പോട്ടിങ്ങും നമ്മൾ പേടിക്കേണ്ടതില്ല. എന്നാൽ ഒരുപാട് ദിവസം ഈ ഒരു പ്രീ മെൻസ്ട്രൽ സ്പോട്ടിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് മെൻസ്ട്രൽ സ്പോട്ടിംഗ് നീണ്ടു നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഓവുലേഷൻ്റെ ടൈമിൽ വരുന്ന സ്പോട്ടിങ്ങിനെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ചിലർക്ക് അത് ചെറിയ സ്പോട്ടിംഗ് ഉണ്ടാവുള്ളൂ, ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം കുറച്ച് ബ്ലീഡിംഗ് ഉണ്ടാവും. എന്ത് തന്നെയാലും പേടിക്കേണ്ട ആവശ്യമില്ല. ചിലർക്ക് അതിനോടൊപ്പം കുറച്ച് വയറുവേദന ഉണ്ടാവും, വേറെ ചിലർക്ക് വയറുവേദന ഉണ്ടാവില്ല. ചിലർക്ക് എല്ലാ മാസവും ഇതുപോലെ ഉണ്ടാകും, ചിലർക്ക് ചില മാസങ്ങളിലേ ഉണ്ടാവുള്ളൂ. ഈ സ്പോട്ടിംഗ് ഉണ്ടാകും ഇത് മാസങ്ങളിൽ മാത്രമേ ഓവുലേഷൻ നടക്കുന്നു എന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. പിന്നെ പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിംഗ്, അതായത് ബന്ധപ്പെട്ട് കഴിഞ്ഞാലുള്ള ബ്ലീഡിംഗ്, അതും എല്ലാവർക്കും എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ സർവീസിലൊക്കെ പുണ്ണുണ്ടെങ്കിലും അതേപോലെ ദശയെല്ലാം ഉണ്ടെങ്കിൽ പോലും ചില പൊസിഷൻസിലൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ ചിലരൊക്കെ സ്പോട്ടിംഗ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് കോയിറ്റൽ, അതായത് ബന്ധപ്പെട്ട ശേഷം ഈ സ്പോട്ടിംഗ് ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ ഡോക്ടറെ ചെന്ന് കണ്ട് നമ്മളുടെ ആ സർവീസ് ഒന്ന് പരിശോധിച്ച് നോക്കിയേണ്ടതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന്, പുറമേ പ്രശ്നങ്ങളൊന്നും ഇല്ല, എൻഡോ സെർവൈക്കൽ പോളിപ്പ്, അതായത് സർവീസിൽ നിന്ന് പുറത്തേക്ക് ദശയൊന്നും ഇങ്ങനെ നമുക്ക് കാണുന്നില്ല, അതേപോലെ സർവിക്സിൽ പുണ്ണുകൾ മാറി, നമ്മുടെ വായ്പുണ്ണ് പോലത്തെ പുണ്ണുകളൊക്കെ സർവിസൈറ്റസ് അങ്ങനെ വല്ല പുണ്ണുകളൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പാണെങ്കിൽ പിന്നെ നമുക്കൊരു സ്കാനിങ് ചെയ്ത് നോക്കാവുന്നതാണ്. യൂട്രസിൻ്റെ ഉള്ളിൽ വല്ല പോളിപ്പുണ്ടോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായി. അതിലൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല. പിന്നെ പ്രീ മെൻസ്ട്രൽ സ്പോട്ടിംഗ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, പോസ്റ്റ് മെൻസ്ട്രലെ പോലെ തന്നെ പ്രീ മെൻസ്ട്രൽ സ്പോട്ടിങ്ങും കുറേശ്ശൊക്കെ ഉള്ളതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് അല്ലെങ്കിൽ സ്പോട്ടിംഗ് 20% ആളുകളിൽ ഏകദേശം മാത്രമേ കാണുകയുള്ളൂ. എല്ലാവർക്കും ഒന്നും പ്രഗ്നൻസി ടൈമിൽ അങ്ങനെ കാണില്ല. ഏർലി എല്ലാവർക്കും ഒന്നും പ്രഗ്നൻസിയുടെ ആ ഒരു ഏർലി ആയിട്ടുള്ള ആ ഡേയ്സിൽ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് കാണില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ചിലർക്ക് നല്ല ഒരു പിങ്കിഷ് കളറായിട്ടുണ്ടാകും, വേറെ ചിലർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്പോട്ടിംഗ് ആയിട്ട് കാണും. അപ്പോൾ അതും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലതാണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ആ ഒരു സ്പോട്ടിങ്ങും ബ്ലീഡിങ്ങും എല്ലാം നിന്ന് ആ പ്രഗ്നൻസി നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്തു പോകും. നല്ലതല്ല എന്നുണ്ടെങ്കിൽ, അതൊരു കെമിക്കൽ പ്രഗ്നൻസി ആണെങ്കിൽ അതങ്ങ് ഡിലേഡ് പീരിയഡ്സ് ആയിട്ട് വന്നു പോകും. അങ്ങനെയാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തൈറോയിഡിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതേപോലെ പ്രൊലാക്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതേപോലെ PCOS ഒക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കുമായിട്ടൊക്കെ ചിലപ്പോൾ സ്പോട്ടിംഗ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. PCOS ഉള്ളവർക്ക് പ്രത്യേകമായി എന്താ സംഭവിക്കുക, ചിലപ്പോൾ അവർക്ക് രണ്ടോ മൂന്നോ മാസങ്ങളെല്ലാം ബ്ലീഡിംഗ് ഉണ്ടാകാതെ ഇരിക്കും. എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വരിക, അതിന് ശേഷം ബ്ലീഡിംഗ് വരുമ്പോൾ അവർക്ക് ഇടതടവില്ലാതെ ചിലപ്പോൾ 10-20 ദിവസത്തേക്കൊക്കെ ബ്ലീഡിംഗ് വന്നിരിക്കാം. അതിനുശേഷം ഒരു 3-4 ദിവസം കുറച്ച് സ്പോട്ടിംഗ് വരാം, വീണ്ടും ആദ്യം ബ്ലീഡിംഗ് ഇടയ്ക്കും തലയ്ക്കുമായിട്ട് വരാം. ഇങ്ങനെ സ്പോട്ടിംഗ് വരാൻ നിരവധി കാരണങ്ങളുണ്ട്. ചിലതൊക്കെ നമുക്ക് സ്കാനിങ്ങിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും, ചിലതൊക്കെ സ്കാനിങ്ങിലൂടെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നമ്മൾ പരിശോധിച്ചാലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ചിലതൊക്കെ നമ്മളങ്ങനെ പരിശോധിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റില്ല, ഹോർമോണിൻ്റെ ഒക്കെ ടെസ്റ്റ് ഒക്കെ ചെയ്താലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇതെല്ലാം ചെയ്താലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇത് കാരണം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷനാകാതെ ഇരിക്കുക.
മനസ്സിലായില്ലേ? കാരണം സ്ട്രെസ് കാരണം തന്നെ ഹോർമോണൽ ചേഞ്ചസ് വരാം, അത് കാരണം തന്നെ ചിലപ്പോൾ സ്പോട്ടിങ്ങും ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ബ്ലീഡിങ്ങും എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.